ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയതിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കൊറിയർ അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഇതൊരു വാച്ചാണ് ഗൈസ്, സൊണാറ്റയുടെ ഒരു വാച്ചാണ് ഞാൻ അൺബോക്സ് ചെയ്ത് കാണിച്ചത്. നമുക്ക് അത്യാവശ്യം നോക്കാം. ഗൈസ്, ഇത് നമ്മൾ അധികം ആഴത്തിലേക്കാക്കി മുറിക്കാൻ പാടില്ല ഗൈസ്. ഇതിൽ മറ്റേ സാധനത്തിൻ്റെ പെട്ടിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അധികം ആഴത്തിലേക്കാക്കിയ ചിലപ്പോൾ നമ്മുടെ വാച്ചിന് ഡാമേജ് തരാൻ കാരണമാവും. ഇങ്ങനെ നമ്മുടെ ഫോൾട്ട് കൊണ്ട് ഇതും ഒരു ഡാമേജ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഫ്ലിപ്കാർട്ടുകാരോട് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അവർ പറയാനുള്ളത് നിങ്ങളുടെ കുഴപ്പം തന്നെയാണ്. പിന്നെ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മുടെ കുഴപ്പം വരുന്നത് പൊളിച്ചു കഴിച്ചു. ഇതിലൊരു പില്ല് പോലത്തെ സാധനം, ഇതാണ് നമ്മുടെ വാച്ച് കഴിച്ചു. സൊണാറ്റയുടെ എപ്പിക്ക് എന്ന് പറഞ്ഞിട്ടൊരു വാച്ചാണ്. ഇതിൻ്റെ കൂടെ നമ്മുടെ വാച്ച് വരേണ്ട ഞാൻ പിന്നെ തരാം. വാറണ്ടി ഇൻഫോ എന്ന് പറഞ്ഞൊരു സാധനം വേണ്ടൊരു കാർഡ്, ഒരു കാർഡും പിന്നെ ഇതെന്തൊരു കേടാവാണ്ടിരിക്കാനുള്ളതാണ്. എന്ത് ഫ്രഷ് സ്മെല്ലാണ് നമ്മുടെ വാച്ച്. ഇതാണ് നമ്മുടെ വാച്ച്. ഈ സാധനം പുതിയതായിട്ട് ഇവിടെ ആയിട്ട് എപ്പിക് ബൈ സൊണാറ്റ എന്നൊക്കെ പറഞ്ഞ് എഴുതുന്നുണ്ട്. ഈ എപ്പിക് എന്ന് പറയുന്നത് സൊണാറ്റയുടെ തന്നെ ഒരു സൈഡ് ബ്രാൻഡാണ്. എനിക്ക് മുന്നുണ്ടായിരുന്നത് നമ്മുടെ ടൈറ്റൻ്റെ സൈഡ് ബ്രാൻഡായിട്ടുള്ള സൂപ്പ് എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. ഞങ്ങൾ ഫ്ലിപ്കാർട്ടിലൊക്കെ അടിച്ചു കൊടുത്താൽ കിട്ടും. അതിൻ്റെ ഒരു ടയർ ഷേപ്പുള്ള വാച്ചായിരുന്നു. അപ്പം അതിൽ നിന്ന് ഒരു അപ്ഗ്രേഡ് പോലെ എന്ന് പറഞ്ഞിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. നല്ല വെയിറ്റ് ഉണ്ട് ഗൈസ്, വിചാരിച്ച പോലും നല്ല നല്ല വെയിറ്റ് ഉണ്ട്. ഈ ഒരു ഭാഗമല്ലേ, ഇത് നല്ല വെയിറ്റ് ഉണ്ട്, എൻ്റെ മുന്നത്തെ വാച്ചുകൾ പോലെയല്ല. പിന്നെ ഇതെന്ന് പറയുമ്പോൾ ഇവിടെ ആയിട്ട് ഈ ടൈം കാണിക്കില്ല, അതിൻ്റെ സെൻറ്ററിലായിട്ട് ഡേറ്റും കാണിക്കും. എൻ്റെ ഇതിന് മാച്ചിങ് ഉണ്ടല്ല, ഇത് ഓറഞ്ച് ഇതിൽ പിന്നെ അവർ എന്തൊക്കെ ഇൻഫോർമേഷൻ എഴുതുന്നുണ്ട്. പെട്ടിയുടെ ഇവിടെ സ്കാൻ ചെയ്യാനുള്ളതും ഇവിടെ ആയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസുകളൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. സൊണാറ്റ ടൈറ്റിൻ്റെ ആണോ ഇത് ഞാൻ നോക്കട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇവിടെ ആയിട്ട് ഇതിൻ്റെ ഫോട്ടോ കൊടുക്കാം. ഇവിടെ ആയിട്ട് മാനുഫാക്ചർഡ് ബൈ ടൈറ്റൻ കമ്പനി ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ടൊരു ഇത് കൊടുക്കുന്നത്. ഈ ടൈറ്റൻ കമ്പനിയുടെ ആണ് സൊണാറ്റ എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. ഞാനത് ഇപ്പോൾ അറിയണം കേട്ടോ. എൻ്റെ കയ്യിലൊക്കെ വേറെ വേറെ ബ്രാൻഡുകളാണ്. ഇപ്പോൾ ടൈറ്റനിൽ നിന്ന് ഞാൻ ടൈറ്റനിക്ക് തന്നെയാണ് കഴിച്ച് വന്നിട്ടുള്ളത്. വാച്ച് ഇവിടെ ആയിട്ട് അവർ വേണ്ട ഒരു സാധനം കൊടുക്കുന്നത്. സാധനം ഇങ്ങനെ ഊരണം. ഇത് ഊരാൻ കിട്ടണ്ടേ, ഇത് ഊരാണല്ലോ. ഈ സാധനം മരിക്ക് ഊരാൻ കിട്ടണ്ടേ. ഇനി ഇതൊന്ന് ഊരിയിട്ടുള്ള യൂസ് കാണിക്കണം ഗൈസ്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഈ വെള്ള സാധനം ഊരിയുണ്ടെന്ന് പറഞ്ഞാൽ ഈ സാധനം കറങ്ങുമ്പോൾ ഇതിൻ്റെ ബാറ്ററി അവർ വലിക്കും. അപ്പോൾ നമുക്ക് കിട്ടണ വരെ ബാറ്ററി വലിക്കാണ്ടിരിക്കേണ്ടി അവരിങ്ങനെ ഇത് തന്നിരിക്കണമെന്നുള്ളത്. പ്രത്യേകിച്ച് വേറൊന്നുമില്ല. ഇത്രയ്ക്കുള്ള ഞാൻ കയ്യിൽ കെട്ടി കാണിച്ചു തരാം. ഈ സാധനം ഞാൻ ഇപ്പോൾ ഊരുന്നില്ല കേട്ടോ. അത് താഴത്ത് ഞാൻ ഇവിടെ കത്തിരിക്കുന്ന കേസ് കൊണ്ടാണ് ഊരാം. പെട്ടു കേസോ എന്നിട്ട് നമ്മൾ കത്തിയെടുക്കും. ഇത് എനിക്ക് കുറച്ച് വലുതാണ് ഗൈസ്. ഞാൻ ഏറ്റവും അറ്റത്തുള്ള ഹോളിലാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് തന്നെ എനിക്കിത് കുറച്ച് ലൂസ് പോലെയാണ്. അങ്ങനെ സാരമൊന്നുമില്ല. സ്ക്രാപ്പിലൊക്കെ പറഞ്ഞാൽ ഇത് സംഭവം പ്ലാസ്റ്റിക്കാണ്, പക്ഷെ വേറെന്തോ ടൈപ്പ് പ്ലാസ്റ്റിക്കാണ്, സാധാ പ്ലാസ്റ്റിക് അല്ല ഗൈസ്. നല്ല ഹാർഡ് ഉണ്ട്. പിന്നെ ഉള്ളു വശത്ത് നോക്കുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ട്, പുറത്ത് നല്ല ഹാർഡ് പോലത്തെ ഫീലിംഗ്. കെട്ടുമ്പോഴുള്ള ഫീലിംഗ് ആണ് ഗൈസ്. അതിൻ്റെ പഞ്ഞില്ല ഗൈസ്. ഇതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ റിയൽ പ്രൈസ് വരുന്നത്
1375 രൂപയാണ്. 1375 രൂപ. ഞാൻ ഫ്ലിപ്കാർട്ടിനാണ് ഓർഡർ ചെയ്തത്. നിങ്ങൾക്ക് പോസ്റ്റനെ കണ്ടപ്പോൾ മനസ്സിലുണ്ടാവും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സ്പെഷ്യൽ ഓഫർ ചെയ്യുന്നത് 550 രൂപയ്ക്കാണ് 549 രൂപ. പിന്നെ 20 സൂപ്പർ കോയിനാണ് കൊടുത്തത്. അപ്പോൾ 530 രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിനാണ് എടുത്തിട്ടുള്ളത്. 530 രൂപയ്ക്ക് ഈ സൊണാറ്റയുടെ ഒരു വാച്ച് കിട്ടാന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമാണ്. അതും 1375 രൂപയുടെ വാച്ച് 530 രൂപ കിട്ടാന്ന് പറഞ്ഞാൽ പൊളിയാണ് ഗൈസ്. പിന്നെ ഇത് നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ ഇതുവരെ യൂസ് ചെയ്തതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും വെയിറ്റുള്ള ഈ സർക്കിളില്ലേ, ഏറ്റവും വെയിറ്റുള്ള വാച്ച് ഇതാണ്. അതാണ് ഇതിൻ്റെ ക്വാളിറ്റീനെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ള ഗൈസ്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.